ഷഡ്രസങ്ങളല്ല, വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, അത് അതിന്റെ നിയന്ത്രണമല്ലേ? അതല്ലേ ഷഡ്രസങ്ങള് അല്ലേ? അല്ലേ? അല്ല അല്ല, ഷഡ്രസങ്ങൾ വേറെയാണ്. നാവിന്റെ ഷഡ്രസങ്ങൾ അത് അതെയോ? ഉപ്പ്, പുളി, കയ്പ്, ചവർപ്പ്. അതാണ് ഷഡ്രസങ്ങൾ. ഉപ്പ്, പുളി, ചവർപ്പ്, കയ്പ്. ശരി ശരി. അപ്പൊ അത് കൃഷ്ണ, അപ്പൊ എനിക്ക് മനസ്സിലായി സ്റ്റഡി ക്ലാസ് നല്ലതാ അല്ലേ? കുറച്ചും കൂടി നല്ലതാണ് മാതാജി, നമുക്ക് ഇഷ്ടമായി. ക്ലാസ്സിലൊരു ലീഡർ ഉണ്ടോ? അത് ചോദിച്ചാലോ. പ്രഭുവിനെ എടുക്കാം. ക്ലാസ്സിലൊരു ലീഡർ ഉണ്ടെങ്കിൽ നല്ലതാ. ഞാനും ആരെങ്കിലും ഇടയ്ക്ക് സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലീഡ് ചെയ്യാൻ ഒരു വ്യക്തി കൂടി ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി ബെറ്ററാ നിങ്ങൾക്ക്. ഇടയ്ക്ക് ഈ ഡൗട്ട് ഞങ്ങള് ക്ലിയർ ആയില്ല മാതാജി. വർത്താനം പറയാൻ പറ്റില്ല, അതാണ് ഞാൻ പറഞ്ഞത്. വർത്തമാനമൊന്നും പറഞ്ഞിട്ടില്ല. ഒരാള് വായിച്ചു, പിന്നെ ആൻസറും ഒക്കെ ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയരുത്. അറിയോ, വർത്താനം പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും മാത്രമേ അത് ഇഷ്ടം ഉണ്ടാവുള്ളൂ. മറ്റുള്ളവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല എപ്പോഴും. അത് നമ്മൾ എപ്പോഴും ആലോചിക്കണം കേട്ടോ. കാരണം ക്ലാസ്സിൽ നമ്മൾ രണ്ടുപേരല്ലേ ഉണ്ടാവാം, കുറെ പേരുണ്ടാവും. അപ്പൊ പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും മാത്രമേ വർത്താനം പറയാൻ ഇഷ്ടം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ ക്ലാസ്സുകളിൽ നിങ്ങൾ നമ്പർ മേടിച്ചിട്ട് പേഴ്സണലി വിളിച്ച് വർത്താനം പറഞ്ഞോ, നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. പക്ഷെ ക്ലാസ്സിൽ അത് ചെയ്യരുത് കേട്ടോ. എപ്പോഴും അത് ചിന്തിക്കുക. ക്ലാസ്സിൽ ഭഗവാനെ കുറിച്ച് മാത്രം പറയുക, അപ്പോഴല്ലേ സത്സംഗം ആവുന്നത് അത്. അതുകൊണ്ട് അപ്പൊ നമ്മളെ ഒരു ലീഡറും കൂടി ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി നല്ലതായിരുന്നു. ആരെങ്കിലും സ്വയം തയ്യാറായ പ്രഭുവിനെ വെച്ചാ മതി. പ്രഭുവിന് ആരാണ് ഉണ്ടായിരുന്നേ? വളരെ നന്നായിരുന്നു മാതാജി. ആരെ വെക്കണ്ട? ലീഡർ ആക്കിയിട്ട് ആരെ വെക്കണം പറ നിങ്ങള്. ഞാൻ പറയാം. നാരായണ പ്രഭുവിനെ വെക്കാം മാതാജി. നാരായണ പ്രഭുവിനെ. അതെ അതെ. പ്രഭു കേട്ടല്ലോ. ഞങ്ങളുടെ ആൻസർ ഒക്കെ ക്ലിയർ ചെയ്ത പുള്ളിയാ കേട്ടോ മാതാജി. അപ്പൊ പ്രഭു രാഷ്ട്രീയക്കാരുണ്ട്. പ്രഭുവിനെ കുറച്ചും കൂടി പറ്റുന്നുണ്ടാവും. അപ്പൊ നല്ലതാ. പ്രഭു നോക്കിക്കോളൂ. പ്രഭു വർത്താനം പറയണെങ്കിൽ പേര് എഴുതിച്ചോളൂ എല്ലാവരും. ഞാൻ വർത്താനമൊക്കെ കേൾക്കേണ്ടത് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞായിരുന്നു ഞാൻ ഇന്നലെ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഗൂഗിൾ മീറ്റിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റും ഒറ്റയ്ക്ക്. പക്ഷെ സൂം ലിങ്കിൽ ഞാനില്ലെങ്കിൽ മ്യൂട്ട് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്. അങ്ങനെ ഗൂഗിൾ മീറ്റിലാണെങ്കിൽ ഗൂഗിൾ മീറ്റ് ലിങ്ക് ഇടുന്നവർക്ക് മ്യൂട്ട് ആക്കാൻ പറ്റും. തന്നെത്താനെ ഇപ്പൊ ആരെങ്കിലും വർത്താനം പറയുന്നുണ്ടെങ്കിൽ അവരെ മ്യൂട്ട് ആക്കാൻ പറ്റുമല്ലോ. എല്ലാവരോടും പ്രഭു പറയുന്നുണ്ടായി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഇതുവരെ ക്ലാസ്സിൽ കേറിയിട്ടില്ല. ഇന്നു മുതൽ ഞാൻ ഇതെങ്ങനെ സമയം എന്താ ഒന്നും എനിക്കറിയില്ല. ഞാൻ നെറ്റിന്റെ പ്രോബ്ലം അങ്ങനെ വന്നു. ഞാൻ ഇന്നലെ വിളിച്ചു. അപ്പൊ അവരെ വിളിച്ചപ്പം സുജിത മാതാജിയെ വിളിച്ചപ്പോ ക്ലാസ്സിലാണെന്ന് പറഞ്ഞു. മെസ്സേജ് അയക്കാൻ പറഞ്ഞു. എനിക്ക് അത്രയും കണ്ട് ഇതുമില്ല. മെസ്സേജ് അയച്ചപ്പോ പറഞ്ഞു ശ്ലോകം വരുന്നുണ്ടല്ലോ. അപ്പൊ ഏത് സമയാ കേറണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ലെവൽ 3 ക്ലാസ് ആണ്. മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്കൂളിൽ പറയാൻ പറ്റില്ല. കാരണം ഇതിനെ തൊട്ട് പഠിക്കുന്നവർക്കാണ് അത് പറ്റുണ്ടാവുക. അല്ലെങ്കിൽ ഇത്തിരി പാടായിരിക്കാം. ഇരുന്ന് തന്നെ ശീലിക്കണ്ടേ മാതാജി ആദ്യം നമ്മള്. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം അല്ലെ. ഇവര് ഇരുന്നിരുന്ന് ശീലമായി. മനസ്സിലായി ഒരു മണിക്കൂർ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും. കേട്ടിരുന്ന് പഠിച്ച മുൻപത്തെ PDF നോക്കി പഠിച്ചോളാം. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്കിപ്പോ രണ്ടാമത്തെ ശ്ലോകം എടുക്കണം. ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ട്. ഇന്നലെ എനിക്ക് എൻ്റർ ആകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇവിടെ കറണ്ടും ഇല്ലായിരുന്നു, മഴയൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നലത്തെ വീഡിയോ കണ്ടില്ല. ക്ലാസ് ഉണ്ടായിരുന്നില്ല. ശരി ശരി ശരി. ഹരേ കൃഷ്ണ. ഇനി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് രണ്ടാമത്തെ ഉപദേശം എടുക്കണം. പറ്റുകയാണെങ്കിൽ 2-3 എടുക്കട്ടെ. 2 ക്ലാസ് പഠിച്ചൂടെ? ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ക്ലിയർ ആയില്ലേ? കൃഷ്ണഭക്തിയിൽ പുരോഗതി നേടാൻ എന്താണ് പ്രധാനമായി വരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് പറ്റുകയാണെങ്കിൽ 2 എടുക്കാം. നോക്കട്ടെ സമയം ഉണ്ടെങ്കിൽ നോക്കിയിട്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻസ് ഇന്നലത്തെ പറഞ്ഞിട്ട്
പോകാം. നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടല്ലോ അല്ലെ ക്വസ്റ്റ്യൻസ് മുഴുവനും? മാതാജി ഉണ്ടല്ലോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പേരെടുത്ത് ചോദിക്കാൻ എല്ലാവരും മിണ്ടാതിരിക്കണേ. പേര് പറയുന്നൊരു ഉത്തരം പറയാ. ശ്രീ രൂപ ഗോസ്വാമി നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരം ഗോസ്വാമി എന്ന പദത്തിന്റെ കൃത്യമായ അർത്ഥം എന്താണ്? നിഷ മാതാജി. ക്വസ്റ്റ്യൻ കണ്ടില്ലേ? നമ്മളെ ഗ്രൂപ്പിൽ നോക്കിക്കോളൂ. ശ്ലോകം 1 രൂപ ഗോസ്വാമി നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരം ഗോസ്വാമി എന്ന പദത്തിന്റെ കൃത്യമായ അർത്ഥം. മനസ്സിനെ നിയന്ത്രിക്കാൻ ഇന്ദ്രിയങ്ങളുടെ ഉപദേശാമൃതത്തിലെ 1 ശ്ലോകം അനുസരിച്ച് ലോകം മുഴുവൻ ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ അർഹതയുള്ളത് ആർക്കാണ്? അമ്പിളി മാതാജി. ബീന മാതാജി പറഞ്ഞോ. 6 ഇന്ദ്രിയ സ്വരകളെ സഹിക്കാൻ കഴിയുള്ള ധീരനാണ്. സഹിക്കാൻ കഴിയുന്ന ധീരന്. ഫലപ്രദമല്ലാത്ത പരീക്ഷിത് മഹാരാജാവ് എന്തിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്? അനിൽകുമാർ പ്രഭു. ആനയുടെ കുളി. മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും ഉചിതമായ മാർഗമായി ഗ്രന്ഥത്തിൽ നിർദ്ദേശിക്കുന്നത് ഏതാണ്? മധുസൂദനൻ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി, മനസ്സിനെ നിയന്ത്രിക്കാൻ കൃഷ്ണാവബോധം വളർത്തി കൃഷ്ണന്റെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് മനസ്സിനെ ബന്ധിപ്പിക്കുക. പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിപ്പിക്കുക. കൃഷ്ണ സേവനത്തിനായി ക്രോധത്തെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചതിന് ഉദാഹരണമായി ആരെയാണ് നൽകിയിട്ടുള്ളത്? ഇന്ദിരാ ദിനകരൻ മാതാജി. ലങ്ക നശിപ്പിച്ച ഹനുമാൻ. ഉപദേശപ്രകാരം വാചോവേഗം അഥവാ സംസാരിക്കാനുള്ള ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാം? രാജേശ്വരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഭഗവാനെ കുറിച്ച് യഥേഷ്ടം സംസാരിക്കുക, ഭൗതിക കാര്യങ്ങളിൽ മൗനം പാലിക്കുക, കൃഷ്ണ കഥാകഥനം ചെയ്യുക. കഥകൾ മാത്രം സംസാരിക്കുക. ഇതിൽ കൊടുത്തിട്ടില്ല ഓപ്ഷൻ. കൃഷ്ണ കഥാകഥനം ഭൗതിക കാര്യങ്ങളിൽ മൗനം പാലിക്കുക, കൃഷ്ണ ഭഗവാനെ കുറിച്ച് സംസാരിക്കുക. ഉദരത്തിന്റെ ത്വരകളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മാർഗമായി താഴെ പറയുന്നവയിൽ ഏതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്? ഉദരത്തിന്റെ ത്വരകള്. പിന്നെ ആരാണ് ഇതില്? ഏകാദശി ദിവസങ്ങളിൽ ഉപവസിക്കുക. രൂപ ഗോസ്വാമിയുടെ ഗ്രന്ഥങ്ങളിൽ ഒരു തുടക്കക്കാരനായ ഭക്തൻ ഏറ്റവും ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയത് ഏതിലാണ്? സരസ്വതി മാതാജി. ഉപദേശാമൃതം. ഉപദേശത്തിന്റെ തരകൾക്ക് അടിമപ്പെട്ട ഒരാൾ ആരുടെ അധീനതയിലാണെന്ന് കരുതണം? സിംന മാതാജി. ാണ്. യഥാർത്ഥ പ്രായശ്ചിത്തം എന്നത് താഴെ പറയുന്നതിൽ എന്താണ്? യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് എന്താണ്? തങ്കമണി മാതാജി. അറിവിലേക്ക് വരികയും ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ശരിയായ അറിവിലേക്ക് വരികയും ശുദ്ധീകരണ പദവി പിന്തുടരുകയും. ശുദ്ധായ അറിവിലേക്ക് വരികയും ശുദ്ധീകരണ പദവി പിന്തുടരുകയും ചെയ്യുക. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞ അടുത്ത ചോദ്യം. ഉപദേശാമൃതം രചിച്ചത് ആരാണ്? ഒരു മിനിറ്റ്, ഇനി ആരെന്ന് പറയാനുള്ളത് നോക്കട്ടെ. രമണി മാതാജി. ഉപദേശാമൃതം രചിച്ചത് ആരാണ്? രൂപ ഗോസ്വാമി. കൃഷ്ണ ഭക്തിയിൽ പുരോഗതി നേടാൻ പ്രധാനമായിട്ട് എന്താണ് നിയന്ത്രിക്കേണ്ടത്? എന്താ നിയന്ത്രിക്കേണ്ടത്? അതാണ് കൺഫ്യൂഷൻ ഉള്ളത്. അതായത് കൃഷ്ണഭക്തിയിൽ പുരോഗതി നേടാനായിട്ട് പ്രധാനമായിട്ട് നമ്മളെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെയാണ്. കൃഷ്ണഭക്തിയിൽ പുരോഗതി നേടാനായിട്ട് ഇന്ദ്രിയങ്ങളെയും മനസ്സും ഇന്ദ്രിയങ്ങളുമാണ് നമ്മൾ പ്രധാനമായിട്ട് നിയന്ത്രിക്കേണ്ടത് കേട്ടോ. ഗോസ്വാമി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നാരായണ പ്രഭു. നിയന്ത്രിക്കുന്ന ഞാൻ ഇവിടെ 6-7 വണ്ടി വെളിയില്ലാന്നാണ് ആലോചിച്ചത്. ഹരേ കൃഷ്ണ പ്രഭു. പറഞ്ഞോളൂ പ്രഭു, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഗോസ്വാമി എന്ന പദത്തിന്റെ അർത്ഥം. മ്യൂട്ടാണേ.
എന്റെ പ്രോബ്ലം ഏതാ ക്വസ്റ്റ്യൻ മാതാജി? ഏതാ ക്വസ്റ്റ്യൻ? എന്ന പദത്തിന്റെ അർത്ഥം, ഗോസ്വാമി എന്ന പദത്തിന്റെ അർത്ഥം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തി. അതെ. അടുത്തത് വിദ്യാമാതാജി പറഞ്ഞോളൂ. ധീരൻ എന്നത് ആരെയാണ് സൂചിപ്പിക്കുന്നത്? ധീരൻ എന്ന് പറയുന്നത് ആരാണ്? വിദ്യാമാതാജി. ആര്യത്വരകളെയും നിയന്ത്രിച്ചവൻ, അതായത് മനസ്സ്, വാക്ക്, മനസ്സ്, ക്രോധം, ഉപസ്ഥ, ജയിച്ച ആളാണ് ധീരൻ. ധീരൻ എന്ന് പറയുന്നത്. അപ്പൊ 6 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ് ആര്? ധീരൻ എന്ന് പറയുന്നത്. അപ്പൊ ധീരൻ എന്ന് പറഞ്ഞാല് അതാണ് നമ്മൾ പറയേണ്ടത്. ധീരൻ എന്ന് പറഞ്ഞാൽ 6 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ധീരൻ. 6 ഇന്ദ്രിയങ്ങൾ പറയണം. വാക്ക്, വാചോവേഗം, മനസ്സാക്രോധ വേഗം ഉണ്ടല്ലോ, അതാണ് പറയേണ്ടത് അവിടെ. വാചോവേഗം നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? ഇനി ആരാണ്? ഗീതാ മാതാജി മ്യൂട്ടാണ് മാതാജി. ഭൗതിക കാര്യങ്ങളിൽ മൗനം പാലിക്കുക, ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ മാത്രം വാചാലമാവുക. വാചാലനാവുക, അതാണ് വാചോവേഗം. മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല മാർഗം ഏതാണ്? സുപ്രിയ മാതാജി. ഭഗവാനെ എങ്ങനെ സേവിക്കണം എന്ന് ചിന്തിക്കുക. മനസ്സിനെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ബന്ധിക്കുക. അപ്പോൾ മനസ്സിന്റെ ചാഞ്ചല്യം, ദൗർബല്യം എന്നിവ ഇല്ലായ്മ. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അതിൽ കറക്റ്റ് ആയിട്ട് പറയുന്നത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ബന്ധിപ്പിക്കുക. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിപ്പിക്കുക എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. ക്രോധം ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് ഉദാഹരണം പറയുക. ഇനി ആരാണ് നോക്കട്ടെ? അമ്പിളി മാതാജി. അമ്പിളി എസ് മാതാജി പറഞ്ഞോ. മ്യൂട്ടാ മാതാജി. ഹരേ കൃഷ്ണ. മ്യൂട്ടാണ്. ബീന സജീവ് മാതാജി പറഞ്ഞോ. ബീന സജീവ് മാതാജി. ഹനുമാൻ ലങ്കയെ നശിപ്പിച്ചത്. ഹനുമാൻ ലങ്കയെ നശിപ്പിക്കുന്നത് അല്ലെ. ക്രോധം ശരിയായ രീതിയിൽ. പിന്നെ അർജുനനും പറയും. അർജുനൻ യുദ്ധം ചെയ്യുന്നത്. ജിഹ്വ നിയന്ത്രണത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള പ്രധാന മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഇനി ആരാ പറയാത്തത്? ഓമന മാതാജി പറഞ്ഞോ. മ്യൂട്ടാണ്. മ്യൂട്ടാണേ. മാതാജി, കൃഷ്ണപ്രസാദം മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ എന്ന് ഉറപ്പിക്കുക. പറയാം മാതാജി. രുചികരമായ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക. ശാരീരിക ആവശ്യങ്ങൾ നിലനിർത്തുന്നതിന് കൃഷ്ണപ്രസാദം മാത്രം കഴിക്കുക. കൃഷ്ണപ്രസാദം മാത്രം. അത് നിയന്ത്രിത സമയത്ത് രുചികരമായ ഭക്ഷണത്തിൽ ആസക്തി കുറയ്ക്കാനായിട്ട് പ്രസാദം മാത്രം ഭക്ഷിക്കുള്ളൂ നമ്മള് തീരുമാനം എടുക്കാം. നിയന്ത്രിക്കുന്നതിന് എന്താണ് നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്? രതി മാതാജി പറഞ്ഞോളൂ. ഉപവാസം. ഏകാദശി നാളിലൊക്കെ ഉപവാസങ്ങൾ ചെയ്യാം. പിന്നെ അത്യധികം ഭക്ഷണം ഒഴിവാക്കുക. അത് മറ്റിൽ വരുന്നുണ്ട്. ഉപസ്ഥം ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്? മാലതി മാതാജി. മാലതി മാതാജി. മാതാജി മ്യൂട്ടാണല്ലോ. സത്സന്താനങ്ങൾക്ക് വേണ്ടി മാത്രം ഉൽപാദനേന്ദ്രിയം ഉപയോഗിക്കുക. മനസ്സിലായി? ഇപ്പൊ എല്ലാ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കറക്റ്റ് കിട്ടി എല്ലാവർക്കും? എല്ലാവരും പഠിച്ചോ? ഒന്നാമത്തെ എല്ലാവരും പഠിച്ചോ? പഠിച്ചു മാതാജി. ശ്ലോകം പഠിച്ചില്ല മാതാജി. ശ്ലോകം പഠിച്ചില്ല. ശ്ലോകം എന്ന് വെച്ചാൽ അതിന്റെ മീനിങ് മനസ്സിലായി. ഞാൻ ശ്ലോകവും പഠിച്ചു മാതാജി. ശരി. മീനിങ് പഠിച്ചല്ലോ എല്ലാവരും? മീനിങ് പഠിച്ചു, ശ്ലോകം കിട്ടുന്നില്ല. മീനിങ് പഠിച്ചു. സരസ്വതി മാതാജി പറഞ്ഞു മീനിങ് എന്താ? ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഒന്നാമത്തെ ഉപദേശം രൂപഗോസ്വാമിയുടെ വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, ഉദരം, ഉപസ്ഥ ഇവരെല്ലാം തുറയെ സഹിക്കാൻ കഴിയുന്നവനാണ് ധീരൻ. ഹരേ കൃഷ്ണ പറഞ്ഞു കൊടുക്കല്ലേ?
ബാക്കി മാതാജി പറഞ്ഞേ. ധീരനാണ്. ധീരനാണ്. ലോകം മുഴുവൻ ശിഷ്യന്മാര് ഉണ്ടാക്കുന്നതിനുള്ള അർഹതയും ഉണ്ട് ഇവർക്ക്. ഉണ്ടായിരിക്കും അല്ലേ? ഹരേ കൃഷ്ണ. നാരായണ പ്രഭു പറഞ്ഞേ. വാക്ക് മനസ്സ് കോപം നാവ് ഉദരം ജനനേന്ദ്രിയം ഇവയെ നിയന്ത്രിക്കാൻ കഴിവുള്ള ധീരനാണ്. അവനെ ലോകം മുഴുവനെയും ശിഷ്യപ്പെടുത്താൻ അർഹതയുണ്ട്. ഹരേ കൃഷ്ണ. ഒരാളും കൂടി പറയാലോ. ഞാൻ പറയട്ടെ മാതാജി. അമ്പിളി മാതാജി മ്യൂട്ടിലായിരുന്നു ഇത്ര നേരം. അമ്പിളി മാതാജി പറഞ്ഞേ. ഹരേ കൃഷ്ണ മാതാജി. സംസാരിക്കാനുള്ള വാസന, മനസ്സിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുക, ക്രോധത്തിന്റെ ത്വരയെ ഇതാക്കുക, നാവിന്റെ ത്വരയെ ഉദരാവസ്ഥയെയും പിന്നെ ഇങ്ങനെയുള്ള ത്വരകളെ എല്ലാം അടക്കി ന്നതിന് വേണ്ടിയുള്ള ആളായി തീരുന്നവരാരാണോ അവർ ധീരരായിരിക്കും. ഭൂമിയിലെ സഹജ വസ്തുക്കളുടെയും ശിഷ്യന്മാരെ ആക്കി ഒരു ഗുരുവാകാനുള്ള ധീരത ഉണ്ടായിരിക്കും. ഒന്ന് ഉത്പാദനേന്ദ്രിയം പറഞ്ഞു. സംസാരിക്കാനുള്ള വാസനയെയും മനസ്സിന്റെ ത്വരയെയും ഉദരത്തിന്റെ ത്വരയെയും വയറിന്റെയും ത്വരയെയും. ഹരേ കൃഷ്ണ. രാജസുന്ദരൻ പറഞ്ഞോളൂ പ്രഭു. രാജസുന്ദരൻ പ്രഭു പറഞ്ഞോളൂ. എന്താണ് ചോദ്യം? ഒന്നാമത്തെ ഉപദേശം രൂപഗോസ്വാമിയുടെ. വാസന രൂപഗോസ്വാമിയുടെ ഒന്നാമത്തെ ഉപദേശം. ഹരേ കൃഷ്ണ. പറയുണ്ടോ പ്രഭു? പറയാണ്. കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അതല്ല പ്രഭു. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ഉപദേശം നമ്മള് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നതല്ല. ഒന്നാമത്തെ ഉപദേശം അതിലെന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു പറഞ്ഞോളൂ. ഒരിക്കലും നശിക്കുന്നതാണ് ഉപദേശാമൃതം. അതല്ല പ്രഭു. ഉപദേശാമൃതത്തിലെ ഫസ്റ്റത്തെ ഉപദേശം രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ ഉപദേശം എന്താണ്? ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകള് 6 കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണത്? സംസാരം, മനസ്സ്, ക്രോധം, ഹരേ കൃഷ്ണ പ്രഭു. ഉദരം, ഉൽപാദനേന്ദ്രിയം. ഹരേ കൃഷ്ണ പറയുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഫസ്റ്റത്തെ എന്താ പറയണത്? ഒന്നാമത്തെ ഉപദേശം പറയുന്നത് വാചോവേഗം, മനസാ ക്രോധവേഗം, വേഗം, ഉദര ഉപസ്ഥ ഏതാൻ വേഗാൻ യാ വിഷഹേത തീരഃ സർവാമപീമാൻ പൃഥിവീം സശിഷ്യത്. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനുള്ള അർഹത ഉണ്ടായിരിക്കും എന്നാണ് ഒന്നാമത്തെ ഉപദേശം രൂപഗോസ്വാമി കൊടുക്കുന്നത്. ഒന്നാമത്തെ ഉപദേശം പറയുന്നത് അതാണ്. ഇനി രണ്ടാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ഉപദേശം ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 1 മുതൽ 7 വരെയുള്ള അധ്യായം ശ്ലോകങ്ങള് വൈദി സാധന ഭക്തിയിലാണ് വരുന്നത്. 8ാമത്തത് രാഗാനുഗ ഭക്തിയിലും 9 മുതൽ 11 വരെ ഭാവഭക്തി പ്രേമഭക്തിയിലാണ് ഈ 11 ശ്ലോകങ്ങളെ തിരിച്ചു വച്ചിരിക്കുന്നത്. ഒന്നാമത്തത്
ആമുഖത്തില് പറഞ്ഞത് കൃഷ്ണാവബോധത്തിൽ പരിപൂർണതയിൽ എത്താനായിട്ട് ഉപദേശാമൃതത്തിൽ രൂപഗോസ്വാമി നിർദ്ദേശിച്ചതുപോലുള്ള മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തിൽ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ നമ്മൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് ഈ ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. അതിൽ ഒന്നാമത്തെ ഉപദേശം നമ്മൾ പറഞ്ഞു, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് പറഞ്ഞത്. എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഗുരു ആവാനായിട്ട് അർഹതയുള്ളത് എന്ന് നമ്മൾ കണ്ടു. രണ്ടാമത്തതാണ് ഇനി പറയുന്നത്, ഭക്തിയെ തടസ്സപ്പെടുത്തുന്ന വിനാശത്തിലേക്ക് പോകുന്ന കാര്യങ്ങളാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ഉപദേശം അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി എന്ന് പറഞ്ഞ അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ സംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അപ്പൊ രണ്ടാമത്തെ ഉപദേശം അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച വിനശ്യതി. ഒരാൾ ചൊല്ലാവോ അത്? ആരെങ്കിലും ഒരാളൊന്ന് ചൊല്ലിയേ. അത്യാഹാര പ്രയാസശ്ച പ്രജല്ലോ നിയമാഗ്രഹഃ ജനസംഘര ലൗല്യം ച. ഹരേ കൃഷ്ണ. ഒരാള് ചൊല്ലിയ ബാക്കിയുള്ളവര് മ്യൂട്ടിലിരുന്ന് ചൊല്ലി കഴിഞ്ഞാൽ ചൊല്ലുന്നത് നിങ്ങൾക്ക് കേൾക്കാനും പറ്റും. അല്ലെങ്കിൽ എല്ലാവരും കൂടി ചൊല്ലുമ്പോ നമുക്ക് കിട്ടില്ല, കേൾക്കില്ല. മാതാജി പറഞ്ഞ പോലെ പേര് വിളിച്ചാൽ മതി മാതാജി, അപ്പൊ ഒരാളെ പറയുള്ളായിരിക്കും. അപ്പൊ എല്ലാവരും കൂടെ പറയില്ല, ഒരാളുടെ പേര് പറയൂ. അന്നേരം നമുക്ക് അതാവുമ്പോ കുറച്ചുകൂടി അത് എല്ലാവരും കൂടെ പറയും. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അത്യാഹാരം, അത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? അമിതമായ ആഹാരം, അമിതമായ ഭക്ഷണം, അതാണ് അത്യാഹാരം. പ്രയാസം, പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായ അധ്വാനം, പ്രയാസം എന്ന് വെച്ചാല് അമിതമായ അധ്വാനം. പ്രജൽപോ, പ്രജൽപോ എന്ന് വെച്ചാൽ എന്താണ്? അനാവശ്യമായ സംസാരം. നിയമാഗ്രഹ, നിയമാഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്? യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഒഴിവാക്കുക. രണ്ട് കാര്യം. ഒന്ന് നിയമാഗ്രഹ, നിയമാഗ്രഹ എന്ന് വെച്ചാല് യമനിയമങ്ങളിൽ ആസക്തി ഉണ്ടാവുക, അതായത് നമ്മൾ യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക. ജനസംഘം, ജനസംഘം എന്ന് വെച്ചാല് ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതാണ് ജനസംഘം. ലൗല്യം, ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതാണ് ലൗല്യം. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അപ്പൊ അത്യാഹാരം അമിതമായ ആഹാരം, പ്രയാസം അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം. പ്രയാസം എന്ന് വെച്ചാൽ അമിതമായ അല്ലെങ്കിൽ കഠിനാധ്വാനം. പ്രജൽപോ, പ്രജൽപോ എന്ന് വെച്ചാല് അമിതമായിട്ടുള്ള അനാവശ്യമായ സംസാരങ്ങള്. നിയമാഗ്രഹ, നിയമാഗ്രഹം എന്ന് വെച്ചാല് യമനിയമങ്ങളില് ആസക്തി ഉണ്ടാകുക, അത് നമ്മൾ പാലിക്കാതിരിക്കുക. ജനസംഘം, ജനസംഘം എന്ന് വെച്ചാല് ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തി നശിപ്പിച്ചു കളയുന്നതാണ്. ഈ 6 കാര്യങ്ങള് അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അത്യാഹാരം അമിതമായ ആഹാരം, പിന്നെ പ്രയാസം അമിതമായ അധ്വാനം അല്ലെങ്കിൽ കഠിനാധ്വാനം. പ്രജൽപം അനാവശ്യമായ സംസാരം. നിയമാഗ്രഹം യമനിയമങ്ങൾ നമ്മൾ പാലിക്കാതിരിക്കുന്നത്. ജനസംഘം എന്ന് വെച്ചാല് ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തി നശിപ്പിച്ചു കളയുന്നു. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അത്യാഹാരം അമിതമായ ആഹാരം. പ്രയാസശ്ച എന്ന് വെച്ചാല് കഠിനാധ്വാനം. പ്രജൽപം അനാവശ്യമായ സംസാരം. നിയമാഗ്രഹ യമനിയമങ്ങളിൽ ആസക്തി. ജനസംഘം ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട് ഉറക്കം നിയന്ത്രിക്കണം, ഭക്ഷണം നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അതേപോലെ തന്നെ നമുക്കത് കുറച്ച് ഓർത്തിട്ട് തന്നെ പറയാ. ഒന്ന് അമിതമായ ഭക്ഷണം നമുക്ക് പാടില്ല. പിന്നെ കഠിനാധ്വാനം പാടില്ല. കഠിനാധ്വാനത്തിന്റെ പ്രോബ്ലം എന്താണ്? അമിതമായ ഭക്ഷണത്തിനോട് നമുക്ക് ആഗ്രഹം, അത് ഉണ്ടാവാൻ പാടില്ല. പിന്നെ കഠിനാധ്വാനത്തിന്റെ പ്രശ്നം എന്താണ്?
കഠിനാധ്വാനം ചെയ്താൽ നമുക്ക് എന്താണ്, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിന് ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഭക്തി ഇല്ലാതാകും, ഭക്തി നമ്മൾ വിട്ടുപോകും. പ്രജൽപ്പോ അനാവശ്യമായ സംസാരങ്ങൾ, നമ്മൾ എന്ത് വേണം എപ്പോഴും ഭഗവാനെ കുറിച്ച് വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. പിന്നെ യമനിയമങ്ങൾ നമ്മൾ പാലിക്കണം. പിന്നെ ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കണം. ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ പാടില്ല. ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. മനസ്സിലായി? 6 കാര്യങ്ങള് പറയണോ വീണ്ടും? താഴെ പറയുന്ന 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. എന്തൊക്കെയാണ്? ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായിട്ട് അധ്വാനിക്കുക. അപ്പൊ നമ്മള് ദുർലഭമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക, കഠിനാധ്വാനം ചെയ്യുക, ഗൗരവമില്ലാത്ത വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. നമുക്കൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കത് ഒരു കാര്യം നമുക്കറിയില്ല. നമ്മൾ വാക്മയ തപസ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന കാര്യം ഒന്നുകിൽ നമുക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനം ഉണ്ടാകണം. അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ലൗകികമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. പിന്നെ വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവർത്തിയില്ലല്ലോ എന്ന തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അതായത് യമനിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കാതിരിക്കുന്നതും, പിന്നെ കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വ്യക്തികളായിട്ട് അങ്ങനെയുള്ളവരുമായിട്ട് കൂട്ടുകൂടുന്നതും, പിന്നെ സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാർത്തി കാണിക്കുക. ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാർത്തി, അതീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തെ ജീവിതം എങ്ങനെയാണ്? പരമപുരുഷനായിട്ട് 3 തരത്തിലുള്ള ശക്തികളാണ് ഉള്ളത്. ഭഗവാന്റെ 3 ശക്തികൾ എന്ന് പറയുന്നത് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. നമുക്കറിയാവുന്നതാണ് ഭഗവാന്റെ 3 ശക്തികള്: അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ആര് വരുന്നത്? മഹാത്മാക്കൾ വരുന്നത്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ 3 ഗുണങ്ങളെ മറികടന്ന് അശുദ്ധ സത്വത്തിൽ എത്തിയവരാണ് ആര്? മഹാത്മാക്കൾ. അവര് ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും. ഏതു സമയത്തും ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ആര്? മഹാത്മാക്കൾ. നമ്മൾ 9ാമത്തെ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അത്. അപ്പൊ അവരെങ്ങനെയായിരിക്കും? വിശാല ഹൃദയരായിരിക്കും. പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ആര്? ഈ മഹാത്മാക്കൾ എന്ന് പറയുന്നത്. വിശാല ഹൃദയരായിരിക്കും അവര്. പിന്നെ അടുത്തത് തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളാണ്. അപ്പൊ അതില് 2 തരത്തിൽ വരാം. ജീവാത്മാക്കൾ അങ്ങനെ പ്രത്താത്മാക്കളായിരിക്കും. അവരാരുടെ നിയന്ത്രണത്തിലായിരിക്കും? ബഹിരംഗ ശക്തിയുടെ, അതായത് ദുർഗാദേവിയുടെ നിയന്ത്രണത്തിലാണ് ആര് വരുന്നത്? ഈ പ്രത്താത്മാക്കള്, ദുരാത്മാക്കൾ വരുന്നത്. അവരെങ്ങനെയായിരിക്കും? സങ്കുചിത ഹൃദയരായിരിക്കും. അവർക്ക് അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്ന് മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? ഈ തടസ്ഥ ശക്തിയുടെ, അതായത് ജീവാത്മാക്കളുടെ ലക്ഷ്യം. അവരെപ്പോഴും ഭൗതിക ലോകത്തിൽ, അതായത് ദുർഗാദേവിയുടെ നിയന്ത്രണത്തിലുള്ളവരായിരിക്കും ആര്? ഇത്തരത്തിലുള്ളത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു തന്നെയാണ്. അപ്പൊ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന 3 തരത്തിലുള്ള ക്ലേശങ്ങൾ ഏതാ ഭൗതിക ലോകത്തില്? ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ആദി ദൈവികം എന്ന് പറഞ്ഞത് വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിവ മുഖേന, ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത്? ആദി ദൈവികം എന്ന് പറയുന്നത്. വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ്, ഇങ്ങനെ ദേവന്മാര് മുഖാന്തരം നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ ആദി ദൈവികം. കൃമികീടാദികൾ അല്ലെങ്കിൽ വൈരികൾ മൂലം മറ്റു ജീവികൾക്ക് മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ഭൗതികം എന്ന് പറയും. കൃമികീടാദികൾ അല്ലെങ്കിൽ വൈരികള്, അതായത് ശത്രുക്കൾ മൂലം മറ്റുള്ള ജീവജാലങ്ങൾ മുഖാന്തരം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ഭൗതികം എന്ന് പറയും. സ്വന്തം മാനസിക ശാരീരിക ക്ലേശങ്ങൾ, അത് നമുക്ക് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ നമുക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ എന്തിൽ വരും? ആധ്യാത്മികത്തിൽ വരും. അത്തരത്തിലുള്ള ക്ലേശങ്ങളാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ അനുഭവിക്കുന്ന 3 വിധത്തിലുള്ള ക്ലേശങ്ങൾ. ഇതും ക്ലിയർ അല്ല എല്ലാവർക്കും? പഠിച്ചിട്ടുള്ളതല്ലേ ഇതും? ഇനി ഭഗവത്ഗീതയിൽ പറയുന്നത് 7ാമത്തെ അധ്യായത്തിൽ 14ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ദേവി ഹേഷ്യാ ഗുണമയി മമ മായാ ദുരത്യയ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും.
ഇപ്പൊ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തി അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ എങ്ങനെയുള്ളവർക്കാ സാധിക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്കാണ് അത് നിഷ്പ്രയാസം സാധിക്കുന്നത്. ഇനി ശ്ലോകത്തിന്റെ മീനിങ്ങിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്താണ് അത്യാഹാരം. അത്യാഹാരം എന്ന് വെച്ചാല് ആവശ്യത്തിലധികം ഭക്ഷിക്കുക. ആവശ്യത്തിലധികം സമ്പാദിക്കലും എന്തിൽ വരും? അത്യാഹാരത്തിൽ വരും. അത്യാഹാരം എന്ന് വെച്ചാല് ആവശ്യത്തിലധികം ഭക്ഷിക്കലും ആവശ്യത്തിലധികം സമ്പാദിക്കലും. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, അതായത് നമ്മളൊരു ചാക്ക് അരി ഒരു തുറന്ന സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്. ആ ചാക്കരി ഇരിക്കുകയാണ്. അപ്പൊ അത് പക്ഷികൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് കൊത്തിയിട്ട് അവർക്ക് എന്താണ് വേണ്ടത് അവരത് കഴിച്ചു പോകും. വേറെ ഏത് ജീവികൾ വന്നാലും, ഇപ്പൊ പക്ഷി ഇപ്പൊ അരി കഴിക്കുന്ന ഏത് കോഴിയോ എന്തായിക്കോട്ടെ, എന്ത് വന്നാലും അതെന്ത് ചെയ്യും? അതിന് എത്രയാണോ കഴിക്കാൻ പറ്റുന്നത് അതത് കഴിച്ചിട്ട് തിരിച്ചു. ഒരു മനുഷ്യൻ ആ ചാക്ക് കണ്ട് എന്ത് ചെയ്യും? അത് മുഴുവൻ എടുത്തോണ്ട് പോകും. ആ ചാക്ക് മുഴുവൻ എടുത്തോണ്ട് പോകും അല്ലെ? അതാണ് പറയുന്നത്. ബാക്കിയുള്ളവർ ആരും അത് ചെയ്യില്ല. ആര് മാത്രമേ ഇത് ചെയ്യുള്ളൂ? മനുഷ്യൻ മാത്രമാണ് അത് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അത്യാഹാരം എന്ന് പറഞ്ഞാല് ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നതും ആവശ്യത്തിലധികം സമ്പാദിക്കുന്നതും. അപ്പൊ ഇത് ആരുദ്ദേശിച്ച പറയുന്നത്? നമ്മളെ മാത്രം ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്. ഒരു ചാക്കരി തുറന്ന സ്ഥലത്ത് വെച്ച് നോക്കുക, പക്ഷികൾ അത് പറന്ന് വന്ന് കുറച്ച് മണികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. മനുഷ്യൻ അത് കണ്ടെത്തി കഴിഞ്ഞാൽ ആ ചാക്ക് അതേ പടി മുഴുവൻ അങ്ങോട്ട് കടത്തിക്കൊണ്ട് പോകും. ഈ അത്യാഹാര പ്രവണത കൊണ്ടാണ് ഇന്ന് ലോകത്ത് എന്തനുഭവിക്കുന്നത്? ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ ആഭിമുഖ്യമില്ലാതെ ശാസ്ത്രീയ വിജ്ഞാനം, സാമ്പത്തിക ലാഭം മുതലായ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവരുടെ പ്രവർത്തനങ്ങളും അത്യാഹാരത്തിന്റെ സീമയ്ക്കുള്ളിൽ വർത്തിക്കുന്നു. അത്യാഹാരം എന്ന് വെച്ചാല് സാമ്പത്തിക ലാഭം, ഭൗതിക നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ അതും എന്തിൽ വരും? ഈ അത്യാഹാരത്തിൽ വരും. അപ്പൊ ഈശോവാസോപനിഷത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത ബുക്കാണ്. ഈശോവാസോപനിഷത്തിൽ പറയുന്ന ഒരു മന്ത്രമുണ്ട്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ചാജഗത്യാം ജഗത് ത്യേന തെക്തേന ഭുഞ്ജീത മാകൃതാകസ്യ സിദ്ധനം. ഈ പ്രപഞ്ചത്തിലുള്ള ചരിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള സചേതങ്ങളും അചേതങ്ങളുമായിട്ടുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥയിലുള്ളതാണ്. ആയതിനാൽ ഓരോരുത്തർക്കും തനിക്ക് ആവശ്യം വേണ്ടത് അവനവന് മാത്രമായിട്ടുള്ളത് നീക്കിവെക്കപ്പെട്ട സാധനങ്ങൾ മാത്രമേ സ്വായത്തമാക്കാവൂ. മറ്റുള്ളവരുടെ സാധനങ്ങൾ സ്വീകരിക്കരുത്. അത് ആർക്കു ചേർന്നതാണെന്ന് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാവരുടെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഉടമസ്ഥനായ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മളെ വീട്ടില് അച്ഛൻ അമ്മ 4 മക്കൾ 5 മക്കളും ഉണ്ട്. അപ്പൊ അമ്മ എന്ത് ചെയ്യും? എല്ലാവരുടെ പ്ലേറ്റ് നിരത്തി വെച്ചിട്ട് ഈ 5 മക്കൾക്കും ഒരേപോലെ ഭക്ഷണം വിളമ്പി വെക്കും. നമുക്ക് പറഞ്ഞിരിക്കുന്ന പ്ലേറ്റിൽ നിന്ന് മാത്രമേ നമുക്ക് ഭക്ഷണം എടുക്കാൻ പറ്റുള്ളൂ. അടുത്ത പ്ലേറ്റിൽ നിർത്താൻ നമുക്ക് എന്ത് കിട്ടും? തല്ല് കിട്ടും അല്ലെ? നമുക്ക് എല്ലാവർക്കും ഭക്ഷണം ഒരേപോലെ വിളമ്പി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് വെച്ചിരിക്കുന്ന ഭക്ഷണം ഏതാണ് അത് മാത്രം നമ്മൾ എടുക്കുക. വേറെ ഭക്ഷണം എടുത്തേണ്ട പ്രശ്നം മറ്റാൾക്ക് ഭക്ഷണം ഉണ്ടാവില്ല. അപ്പൊ അമ്മരേന്ന് തല്ലും കിട്ടും നമുക്ക് അല്ലേ? അതേപോലെ തന്നെ നമുക്കും ഭഗവാൻ എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാവരും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഭഗവാൻ നമ്മുടെ പിതാവാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ നമ്മള് മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എന്താണെന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അവർക്ക് അവകാശപ്പെട്ടത് മാത്രമേ അവർക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല. ഇപ്പൊ ഒരു പക്ഷിക്ക് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ധാന്യങ്ങളാണെങ്കിൽ പക്ഷി എന്ത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ? ധാന്യങ്ങൾ മാത്രം കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ സിംഹത്തിന് പറഞ്ഞിരിക്കുന്നത് മാംസാണ്. സിംഹം എന്ത് കഴിക്കും? മാംസം കഴിക്കും. പശു എന്താ ചെയ്യുന്നത്? പശു പുല്ല് തിന്നും. എന്നിട്ട് പശുവിന്റെ പാല് പശു ആർക്ക് തരും? നമുക്ക് തരും അല്ലെ? പശു പുല്ല് തിന്നും, പശുവിന്റെ പാല് എന്നിട്ട് നമുക്ക് തരും. പശു പാല് കുടിക്കുന്നുണ്ടോ? ഇല്ല. പശുവിന്റെ പാല് നമുക്ക് തരും. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്താ ചെയ്യണേ? പശുവിന്റെ പാല് കുടിക്കും. അപ്പൊ പക്ഷികളും സിംഹമായിക്കോട്ടെ മറ്റുള്ളതായിക്കോട്ടെ എല്ലാതും അവരവർക്ക് ഭഗവാൻ നീക്കി വെച്ചിട്ടുള്ളതാണ് അവർ സ്വീകരിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യണത്? അധികം എടുക്കുന്നു. ആവശ്യത്തിൽ കൂടുതൽ സ്വായത്തമാക്കും. നമ്മളെല്ലാം വെട്ടിപ്പിടിക്കാൻ നോക്കും. നാളത്തേക്ക് മാറ്റി വയ്ക്കും. നമ്മൾ നാളത്തേക്ക് മാറ്റില്ല, നമ്മളെല്ലാവരും എടുക്കും. നമുക്ക് പറഞ്ഞിരിക്കുന്ന ഭക്ഷണം എന്താണ് ഭഗവാൻ? നമുക്ക് ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്ന? ഭഗവത്ഗീതയിൽ പറയും നമുക്ക് എന്താ കഴിക്കേണ്ടത്? പ്രസാദം. ഉണ്ടല്ലേ? നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമുക്ക് വേണ്ടത് നമ്മൾ കഴിക്കും, മറ്റുള്ളവർക്ക് പറഞ്ഞത് നമ്മളെടുത്ത് കഴിക്കും. ആണോ? അതെ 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 മാതാജി. പറഞ്ഞ കേൾക്കാത്തവരാണ് നമ്മള്, അല്ലേ? നമ്മളാണ് അനുസരിക്കാത്തവര്. അപ്പൊ മറ്റുള്ളതൊക്കെ എന്താണ്? ആ ഭഗവാന്റെ ആ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് എല്ലാവരും. പക്ഷെ നമ്മൾ മാത്രമാണ് എന്ത് ചെയ്യാത്തത്? അത് ചെയ്യാത്തത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്, നമ്മൾ ഓരോരുത്തരും നമുക്ക് പറഞ്ഞത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരെ നമ്മൾ ആശിക്കാൻ പാടില്ല, അവരുടെ നമ്മൾ എടുക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അത് പഠിക്കും നമ്മൾ അടുത്ത ബുക്കിൽ, അതാ പഠിക്കുന്നത് നമ്മൾ ഫസ്റ്റത്തെ. അപ്പൊ അതാണ് നമ്മൾ ഫസ്റ്റത്തെ പറഞ്ഞ പോയിന്റ്, അത്യാഹാരം. രണ്ടാമത്തത് പ്രയാസം. ദുർലഭങ്ങളായിട്ടുള്ള തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായിട്ട് അധ്വാനിക്കുക. അതാണ് എന്തിൽ വരുന്നത്? പ്രയാസത്തിൽ വരുന്നത്. ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായ അധ്വാനത്തിന്, പ്രയാസത്തിന് ഹേതുവായി തീരുന്നു. അപ്പൊ ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും എല്ലാം എന്താണ്? അനാവശ്യമായ അധ്വാനത്തിന്, പ്രയാസത്തിന് ഹേതുവാകുന്നതാണ് രണ്ടാമത്തെ പോയിന്റ്. കൂടുതൽ നമ്മൾ സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതല്ല. എളിയ ജീവിതം, ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യേന ജനങ്ങൾ ഇന്ന് വിമുഖരാണ്. അതാണ് അവരുടെ ഭാഗ്യദോഷ കലുഷമായ അവസ്ഥ. നമുക്കറിയാം, ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് എന്താണ് അവിടെ വേണ്ടത്? എളിയമായിട്ടുള്ള ഒരു ജീവിതം. അതാണ് നമ്മൾ പറഞ്ഞല്ലേ ഭക്തി എന്ന് പറയുന്നത് എപ്പോഴും. ഹരേ കൃഷ്ണ ഭഗവാൻ. എളിയ ജീവിതമാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമുക്ക് വരാനായിട്ട് എല്ലാവരും വിമുഖരാണ്. അതാണ് നമ്മുടെ ഭാഗ്യദോഷ കലുഷമായിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത്. അത്യാഹാരം മൂലം, ഭൗതിക വിഭൂതികളിലുള്ള അമിതമായ ആഗ്രഹം മൂലം ജനങ്ങൾ ഭാഗ്യദോഷത്താൽ ഇന്ന് മതം സ്വീകരിക്കുന്നത്. അതായത് ധർമാനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, ഭൗതിക സമ്പത്തുകൾക്ക് വേണ്ടി ആണ് ധർമാനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം കൃഷ്ണാവബോധം കൈവരിച്ച് സംതൃപ്തമാക്കുന്നതിനുള്ള നിർദ്ദേശമാണ് യഥാർത്ഥ മതം നൽകിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? മതം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ആ വർണ്ണാശ്രമ വ്യവസ്ഥകളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് കൃഷ്ണാവബോധത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, നമുക്ക് അതിന് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അധ്വാനം അല്ലെങ്കിൽ പ്രയാസം പരമസത്യാന്വേഷണത്തിനല്ല, എങ്കിൽ കൃത്രിമ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി നാം കൂടുതൽ പ്രയത്നിച്ചു കൊണ്ടിരിക്കും. ആധ്യാത്മിക സാധകൻ അനാവശ്യമായ പ്രയാസങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അപ്പൊ ആധ്യാത്മിക സാധകൻ എന്ത് വേണം? അനാവശ്യമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ പരിഹരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പ്രയാസം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യരുതെന്ന് പറയുന്നത്? പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും ഒക്കെ എന്തിൽ വരാം? നമ്മൾ ഈ പറഞ്ഞ പ്രയാസം, അമിതമായ അധ്വാനം, പിന്നെ അതുപോലെ തന്നെ കഠിനമായ അധ്വാനം, അതാണ് പ്രയാസം എന്നതിൽ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് പ്രജൽപ്പം. പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, അനാവശ്യമായ സംസാരങ്ങളാണ് പ്രജൽപ്പം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നവരുടെ താല്പര്യം ഒരു പറ്റം വർത്തമാന പത്രങ്ങൾ, മാസികകൾ, നോവലുകൾ വായിക്കുക, പദസമസ്യകൾ പൂരിപ്പിക്കുക, അങ്ങനത്തെ ഒക്കെ വായിക്കാനും അറിയാനുമാണ് ആർക്ക് ഇഷ്ടം ഉണ്ടാകുന്നത്? കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തവർക്ക് താല്പര്യം ഉണ്ടാകുന്നത്. അവരുമായിട്ടുള്ള സംസാരം നമ്മളെ എന്തിലേക്ക് കൊണ്ടുപോകും? സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മളും പ്രോക്രം എന്ന് വിളിക്കുന്ന തവളകളെ പോലെയാണ്. അപ്പോ ഇത്തരത്തില് ഭൗതികമായിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ട് നമുക്കും എന്താ സംഭവിക്കുക? നമ്മള് പ്രോക്രം എന്ന് വിളിക്കുന്ന തവളകളെ പോലെ, തവള എടുത്ത് ഇങ്ങനെ ഒച്ചെടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? പാമ്പുകൾക്ക് മനസ്സിലാവും തവള എവിടെ ഉണ്ടെന്ന്, അവിടെ വന്ന് അതിനെ പിടിക്കും. അതേപോലെയാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ അനാവശ്യ സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക, അങ്ങനെയുള്ളത് ഒഴിവാക്കുക. ഇപ്രകാരം തങ്ങളുടെ വിലപിടിപ്പിച്ച സമയവും ഊർജവും പാഴാക്കി കളയുക. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ സമയം ഊർജമൊക്കെ നമ്മൾ പാഴാക്കുകയാണ് ചെയ്യുന്നത്. സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനത്തെ സംസാരമായിരിക്കണം? കൃഷ്ണാവബോധത്തെ കുറിച്ച്, അല്ലാതെ ഭഗവാനെ കുറിച്ചായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അതാണ് സംസാരത്തെ കുറിച്ച്, പ്രജൽപ്പത്തെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് നിയമാഗ്രഹ. നിയമാഗ്രഹ എന്ന് പറയുന്നത് ഉപയോഗാദിവാദികൾ ഉദ്ബോധിപ്പിക്കുന്നതിനനുസരിച്ച് ചില വേദാനുശാസനങ്ങളെയും നിയമങ്ങളെയും സ്വീകരിക്കുന്നതിന് നിയമ ആഗ്രഹം എന്ന് പറയും. ആത്മീയ പുരോഗതി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശാസ്ത്ര നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉപേക്ഷ കാണിക്കുന്നത് നിയമാഗ്രഹം എന്ന് പറയും. കൂടെ രണ്ട് കാര്യമുണ്ട്, നിയമാഗ്രഹമുണ്ട്, നിയമ ആഗ്രഹമുണ്ട്. രണ്ടെണ്ണം, നിയമ ആഗ്രഹം, നിയമ ആഗ്രഹം. ശ്രദ്ധിക്കുക, ഒന്ന് നിയമ ആഗ്രഹം, രണ്ടാമത്തത് നിയമ ആഗ്രഹം. ഒന്ന് ആക്സെപ്റ്റ് ചെയ്യുക, രണ്ടാമത്തെ റിജക്ട് ചെയ്യുക.
ഒന്നാമത്തെ നിയമ ആഗ്രഹം എന്ന് പറഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യാ, നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് ചില ശാസ്ത്രങ്ങള്, നിയമങ്ങള് ഇതൊക്കെ അനുസരിച്ച് ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ചെയ്യാം. അതിനെ സ്വീകരിക്കുന്നതാണ് എന്ത്, നിയമ ആഗ്രഹം എന്ന് പറയുന്നത്. നമ്മള് ഭക്തിയിൽ മുന്നേറാൻ വേണ്ടിയിട്ട് ശാസ്ത്രങ്ങളും നിയമങ്ങളും വേദങ്ങളും ഒക്കെ അനുസരിച്ച് നമ്മൾ ആ പറഞ്ഞ രീതിയിൽ നമ്മൾ സ്വീകരിച്ച് പ്രവർത്തിച്ചു പോകുന്നതാണ് എന്ത്, നിയമ ആഗ്രഹം എന്ന് പറയുന്നത്. നിയമ ആഗ്രഹം എന്ന് പറയുന്നത് ഇതിനെ നിരാകരിക്കുക, റിജക്ട് ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ഈ ശാസ്ത്രങ്ങളും നിയമങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം ഉപേക്ഷ കാണിക്കുക. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് നിയമ ആഗ്രഹം എന്ന് പറയുന്നത്. ഒന്ന് നിയമ ആഗ്രഹം, രണ്ടാമത്തത് നിയമ ആഗ്രഹം. മനസ്സിലായ രണ്ടിന്റെ വ്യത്യാസം? ഒന്ന് നമ്മൾ ഭക്തിക്കുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മൾ സ്വീകരിക്കുന്നത് നിയമ ആഗ്രഹം, ആത്മീയ പുരോഗതിക്കുള്ള കാര്യങ്ങളൊക്കെ റിജക്ട് ചെയ്യണത് നിയമ ആഗ്രഹം. ഉപേക്ഷ കാണിച്ചാൽ അത് ആഗ്രഹം, അങ്ങനത്തെ കാര്യങ്ങൾ സ്വീകരിച്ചാൽ അത് നിയമ ആഗ്രഹം. മനസ്സിലായോ? ആഗ്രഹം എന്നതിനെ സ്വീകരിക്കാനുള്ള ത്വരയെന്നും ആഗ്രഹം എന്നതിനെ സ്വീകരിക്കുന്നതിൽ പരാജയം, അത് നിരാകരിക്കുക എന്നുള്ളതുമാണ് അർത്ഥാക്കുന്നത്. ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക, ആഗ്രഹം എന്ന് പറഞ്ഞാല് നിരാകരിക്കുക. കൃഷ്ണാവബോധ നിരതന്മാർ വിവിധ വിധികളും നിയന്ത്രണങ്ങളും സാമ്പത്തിക പുരോഗതിക്കായി സ്വീകരിക്കരുത്. അതേസമയം വേദവിഹിതങ്ങളായ വിധികളും നിയന്ത്രണങ്ങളും വളരെ അവധാനപൂർവം കൃഷ്ണാവബോധ വികസനത്തിനായി ഉപയോഗിക്കുകയും വേണം. അവിഹിതമായ ലൈംഗിക വീഴ്ച, മാംസഭോജനം, ചൂതാട്ടം, മദ്യപാനം എന്നീ ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായും കർശനമായും ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് ശാസ്ത്രവിധികൾ അവർ അനുസരിക്കേണ്ടതാണ്. അവിഹിതമായിട്ടുള്ള ലൈംഗിക വീഴ്ച, മാംസഭോജനം, ചൂതാട്ടം, മദ്യപാനം, ഈ പറഞ്ഞ യമനിയമങ്ങൾ നമ്മൾ പാലിക്കുന്നത്, അത് പൂർണ്ണമായിട്ടും കർശനമായിട്ടും അതിൽ നിന്നെല്ലാം മാറി നമ്മൾ ശാസ്ത്രങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം. അതാണ് നമ്മൾ എന്ത് പാലിക്കണം, നിയമാഗ്രഹം, യമനിയമങ്ങൾ നമ്മൾ പാലിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ രണ്ട് കാര്യം പറഞ്ഞു, നിയമ ആഗ്രഹവും പറഞ്ഞു, നിയമ ആഗ്രഹവും പറഞ്ഞു. ഒന്ന് നമ്മൾ എന്തൊരു ആത്മീയമായ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഈ ശാസ്ത്രങ്ങളും ഇതൊക്കെ അനുസരിക്കുന്ന അതിനെയാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിന് ആഗ്രഹം. അങ്ങനത്തെ കാര്യങ്ങൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ആഗ്രഹം എന്ന് പറയും. ഇനി ജനസംഘം, ഭക്തന്മാരുമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള കൂട്ടുകെട്ട് ആണ് പറയുന്നത് ജനസംഘം. ശ്രീ നരോത്തമ ദാസ ഠാക്കൂർ നമ്മോട് ഉപദേശിക്കുന്നത് കൃഷ്ണാവബോധ ഭക്തന്മാരുമായിട്ട് മാത്രം സംസർഗത്തിൽ ഏർപ്പെടാം, ഭക്തന്മാരോട് ഒന്നിച്ച് ഭഗവത്സാനം നിർവഹിക്കുക. അപ്പൊ പറയുന്നത് കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാരായിട്ടായിരിക്കണം നമ്മൾ കൂട്ടുകൂടേണ്ടത്. ഭക്തി ഇല്ലാത്തവരായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ ഒഴിവാക്കണം. ഭക്തന്മാരോടനുബന്ധിച്ച് ഒന്നിച്ച് ഭഗവത്സാനം നിർവഹിക്കുക. വൈഷ്ണവ ഭക്തരെ നിന്ദിക്കുന്ന മായാവാദികളോടുള്ള സംസർഗം നമ്മൾ ഉപേക്ഷിക്കണം. സാമാന്യ വ്യാപാരത്തിൽ ഏർപ്പെട്ട് കഴിയുന്നവരോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് പുരോഗതിയെ സഹായിക്കും. കൃഷ്ണനെ വിസ്മരിക്കാത്ത ഭക്തജനങ്ങൾക്ക് സത്സംഗത്തിനുള്ള അവസരം നൽകുന്നതിനായിട്ടാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. അപ്പൊ കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് തന്നെ എന്തിനാണ്? ഇത്തരത്തിലുള്ള സത്സംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള സത്സംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് തന്നെ, ഭക്തന്മാർ തമ്മിലുള്ള ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട്. ആ ഭക്തന്മാരോട് ഒന്നിച്ച് ഭഗവത് സേവനങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് തന്നെ. അപ്പൊ ഇത്തരത്തിലുള്ള ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് എന്താണ്? ഭക്തി നശിപ്പിക്കുന്നതാണ്. ഇനി ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, യോഗം പരിശീലിച്ച് പൂർണ്ണതയിലെത്തിച്ച് ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് മനസ്സിനെ വികസിപ്പിക്കാനുള്ള ആഗ്രഹം, യോഗ പരിശീലനം വഴി അത്ഭുതകരമായ ഭൗതിക സിദ്ധികൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹം ലൗല്യത്തിൽ വരും. അപ്പൊ ലൗല്യം എന്ന് പറഞ്ഞ എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ളവരിലെ എക്സ്പോസ് ചെയ്യാന്ന് പറയില്ലേ. യോഗ പരിശീലനത്തിലൂടെ കുറെ സിദ്ധികൾ നേടും, അതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം. അതല്ലെങ്കിൽ നമ്മുടെ ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് മനസ്സിനെ വികസിപ്പിക്കാനുള്ള ആഗ്രഹങ്ങൾ, അതായത് പലതരത്തിലുള്ള ഭൗതിക ആഗ്രഹങ്ങൾ, അതൊക്കെ എന്തിൽ വരും? ലൗല്യത്തിൽ വരും. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ് കൃഷ്ണഭക്തി രസാഭാവിത കൃഷ്ണഭക്തി രസാഭാവിത മതി ക്രിയതാം യതി കുതേപി ലഭ്യത്തെ തത്ര ലൗല്യ അപി മൂല്യമേഖലം ജന്മകോടി സുഖൈതർന ലഭ്യത്തെ. അതായത് കൃഷ്ണാവബോധ രസം നിറഞ്ഞ പരിശുദ്ധ ഭക്തിയുടെ സേവനം നേടുവാൻ ജന്മകോടികളിൽ ചേർത്ത് കൂട്ടിയ പുണ്യഫലം കൊണ്ട് പോലും സാധിക്കില്ല. അത് സ്വന്തമാക്കാൻ നൽകേണ്ടുന്ന വിലയോ ഒന്ന് മാത്രം. അത് നേടണമെന്നുള്ള അദമ്യമായ അഭിവാഞ്ച എവിടെയെങ്കിലും അത് ലഭ്യമാകണമെങ്കിൽ ഉടനെ വില കൊടുത്തു വാങ്ങുവീൻ. അപ്പൊ കൃഷ്ണാവബോധം അത് നമുക്ക് കിട്ടണമെങ്കിൽ എന്താണ്? പെട്ടെന്നൊന്നും കിട്ടണതല്ല.
പറയുന്നത് ജന്മകോടികളിൽ ചേർത്ത് കിട്ടിയ പുണ്യം കൊണ്ട് പോലും സാധിക്കില്ല ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ആഗ്രഹം വേണം, അദമ്യമായിട്ടുള്ള അഭിവാഞ്ച ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് സാധിക്കുന്നത്. അതുകൊണ്ട് അത് എവിടെയെങ്കിലും ലഭ്യമാണെങ്കിൽ ഉടനെ വില കൊടുത്ത് വാങ്ങിക്കോളാനാ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാൻ എല്ലാവർക്കും സാധിക്കില്ല. ജന്മകോടികളിൽ ചേർത്ത് കിട്ടിയ പുണ്യം കൊണ്ടും പോലും നമുക്ക് സാധിക്കാത്തതാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യാം. അപ്പൊ അത് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ മേടിക്കണം എന്നാ പറയുന്നത്. അത്രയും ആഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ ഇതാണ് ഈ 6 പോയിന്റ് പറയുന്നത്. ഈ രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അതാണ് പറഞ്ഞത്. ഒന്ന് അത്യാഹാരം, അമിതമായ ആഹാരം, പിന്നെന്താണ്? പ്രയാസം, കഠിനാധ്വാനം, പിന്നെ അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിലുള്ള ആസക്തി, പിന്നെ വന്നിട്ട് ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ ലൗല്യം. ഈ 6 കാര്യങ്ങളാണ്. അതായത് ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. 6 കാര്യങ്ങള് മനസ്സിലായ എല്ലാവർക്കും? ഈ 6 കാര്യങ്ങള്. ഹരേ കൃഷ്ണ. മനസ്സിലായി. എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ക്ലിയർ ആയത്? 9 അടുത്തെടുക്കാൻ പറ്റില്ല അല്ലെ? സ്റ്റക്കാവുന്നുണ്ട് മാതാജി. സ്റ്റക്കാവുന്നുണ്ടോ? ഇപ്പഴാ, ഇതുവരെ ഇല്ലായിരുന്നു. അതെ. അപ്പൊ ഈ പറഞ്ഞത് എല്ലാവർക്കും കിട്ടിയോ? ക്ലിയർ ആയോ?